നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഡെൻഡ്രോബിയത്തിനും ഫെലനോപ്സിസിനും കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസറാണ് നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ നജി. അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. പഴത്തലും ശർക്കരയും വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഓർഗാനിക് ഫെർട്ടിലൈസർ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പ്ലാന്റ് ഉണ്ടോ? നല്ല ആരോഗ്യമുള്ള പ്ലാന്റ് അല്ലേ? നമ്മളെ ആ ഏരിയൽ റൂട്ടും ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല ഗ്രീൻ കളറുള്ള ഏരിയൽ റൂട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലീഫാണെന്നുണ്ടെങ്കിലും സ്റ്റെമ്മാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ടാവും. നമ്മൾ മുന്നേ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുത്ത് മാത്രമാണ് നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നത്. ധാരാളം പൂക്കളുണ്ടായിരുന്നു. ഇപ്പം നമ്മളൊരു സെല്ലർ ആയതുകൊണ്ട് തന്നെ നമുക്കതൊരു ബേസിക് ആയിട്ട് നമുക്കത് കഴിയാറില്ല. അതിൻ്റെ കൂടെ നമ്മളെ ഓർക്കിഡ് ചെടികൾക്ക് ഒരുപാട് മൂലകങ്ങളും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു മൂലകങ്ങൾ അറിഞ്ഞ് നമ്മൾ പൊട്ടാസ്യം നൈട്രജനും ഒക്കെ അറിഞ്ഞിട്ട് നമ്മൾ ചെടിയുടെ വളർച്ചയും ഗ്രോത്തൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ ഓരോ ഞായറാഴ്ച വെച്ചിട്ട് നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസർ യൂസ് ചെയ്യാറുണ്ട്. അധികമായിട്ടും നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ മാത്രമേ കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അവർ ലീഫൊക്കെ കണ്ടോ? നല്ല ആരോഗ്യമുള്ള പ്ലാന്റിൻ്റെ ലീഫിൻ്റെ കളർ ഇതാ, ഈ ഒരു ഗ്രീൻ ആപ്പിളിൻ്റെ കളറായിരിക്കും. പിന്നെ അതുപോലെ നമ്മൾ ഫെർട്ടിലൈസറൊക്കെ ഇന്ന് യൂസ് ചെയ്യുന്നത് നമ്മളെ സ്റ്റെമ്മാണെന്നുണ്ടെങ്കിലും പോട്ടിങ് മീഡിയം ഒക്കെ ആണെന്നുണ്ടെങ്കിലും നനയുന്ന രീതിക്ക് തന്നെ നമ്മളിന്ന് അടിച്ചു കൊടുക്കണുണ്ട്. അടുപ്പിച്ചിട്ടൊരാഴ്ച നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു വെളിച്ചമുള്ള ഒരു ഗ്യാപ്പിലാണ് നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് വെള്ളം നനച്ചിട്ടില്ല. വെള്ളം നനക്കുന്ന രീതിക്ക് തന്നെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസറൊക്കെ നമ്മുടെ ഓർക്കിഡിൻ്റെ മെച്ചോർഡ് പ്ലാന്റിനാണ്. ഇത് നമ്മുടെ വളർച്ച എത്തിയിട്ടുള്ള ഓർക്കിഡ് ചെടികൾക്ക് കേട്ടോ. അപ്പോൾ ഒരുപാട് പഴത്തൊലി ഞാനിങ്ങനെ ശേഖരിച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാതും കൂടി എടുത്തിട്ടാണ് ഇന്ന് തിളപ്പിച്ചിട്ടുള്ളത്. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നമ്മൾ നല്ല വെള്ളം ഒഴിച്ചിട്ടും ഇന്നലെ രാത്രി തിളപ്പിച്ച് വെച്ച് അത് അടച്ചു വെച്ചിട്ടുള്ളത് കേട്ടോ. പഴത്തൊലിയിൽ നമ്മുടെ ഓർക്കിഡ് ചെടികൾ പൂക്കാനുള്ള ധാരാളം പൊട്ടാസ്യം ഉണ്ട്. അപ്പോൾ നമ്മൾ മെച്ചോർഡായിട്ടുള്ള ഓർക്കിഡ് ചെടികൾക്ക് നമുക്ക് ഈ ഒരു പഴത്തൊലി വെച്ചിട്ടുള്ള ഓർഗാനിക് ഫെർട്ടിലൈസർ യൂസ് ചെയ്യാറുണ്ടല്ലോ. അതിൻ്റെ കൂടെ നമ്മൾ ഇന്ന് ഒരു ശർക്കരയും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു വല്ല ശർക്കര തന്നെ കേട്ടോ നമ്മൾ ഈ ഒരു വെള്ളത്തിലിട്ടിട്ട് അത് രണ്ടും കൂടി ഒപ്പമാണ് നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ശർക്കരയിൽ ധാരാളം അയണുണ്ട്. അത് നമ്മുടെ ഓർക്കിഡ് ചെടികൾ പൂക്കാൻ നല്ലതാണ്. അപ്പോൾ നമ്മൾ മനുഷ്യന്മാരെ പോലെ തന്നെ ഓർക്കിഡിനും നമുക്ക് ഓരോ മൂലകങ്ങൾ ആവശ്യമാണ്. നമ്മളിതേപോലെ അയണും പൊട്ടാസ്യം ഒക്കെ നമ്മൾ നമ്മുടെ ചെടികൾക്ക് ഒരുപാട് കെയർ ആവശ്യമുള്ളതാണ്. അതറിഞ്ഞ് നമ്മൾ ഫെർട്ടിലൈസർ ആണെന്നുണ്ടെങ്കിലും വെള്ളം വെളിച്ചും ഒക്കെ കൊടുത്ത് കെയർ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള റിസൾട്ട് നമുക്ക് പൂക്കളായിട്ട് നമ്മൾ ചെടി തിരിച്ച് തരും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ നമ്മൾ നന്നായിട്ട് ഇന്നലെ തിളപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ശർക്കരയുടെയും ആ ഒരു പഴത്തൊലിയുടെയും ഒരു വെള്ളത്തിൻ്റെ കളർ തന്നെ കേട്ടോ ആ ഒരു ജ്യൂസ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ സ്പ്രെയറിൽ യൂസ് ചെയ്യുന്നതിന് മുന്നേ അരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അറിയാലോ നമ്മുടെ സ്പ്രെയറിൽ ഒരു കരട് കുടുങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ നമുക്ക് പണിയാവും. പിന്നെ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നമ്മൾ സ്പ്രെയർ വെച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു അടിവളമായിട്ട് നമുക്ക് ഇതിൻ്റെ പഴത്തൊലിയുടെ വേസ്റ്റ് നമ്മുടെ പൂക്കാറായിട്ടുള്ള നമ്മുടെ എല്ലാ ചെടികൾക്കും നമ്മുടെ അടിയനിയം ബോഗൻവില്ല പിന്നെ അതേപോലെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ആന്തോറിയം ഇതിനൊക്കെ നമുക്ക് അടിവളമായിട്ട് യൂസ് ചെയ്യാം. ഇതിന് നമുക്ക് ഈ ഒരു വേസ്റ്റേജിലും ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചും കൂടിയും നമ്മൾ ഞൊണ്ടി പിഴിഞ്ഞേക്ക് ഒരു കുറച്ചും കൂടിയും വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് അരിപ്പയിൽ അരിച്ചിട്ട് തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു അരക്കപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു അരക്കപ്പിൽ നമ്മൾ വെള്ളം ചേർത്തിട്ട് ഡൈലൂട്ട് ചെയ്തിട്ടാണ് നമ്മളെ ഓർക്കിഡ് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓപ്പൺ പ്ലേസിലിരിക്കുന്ന കുറച്ച് അടീനീയത്തിൻ്റെ പ്ലാന്റാണിത്. അപ്പോൾ ഇതിനാണ് നമ്മൾ ഇന്ന് ഈ ഒരു അടിവളം ചേർത്ത് കൊടുക്കുന്നത്. മഴയത്തിരിക്കുന്നത് കൊണ്ട് തന്നെ പ്ലാന്റൊക്കെ കുറച്ച് ക്ഷീണമൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുപ്പിച്ചിട്ടൊരാഴ്ച നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മുടെ ചെടിയിലൊക്കെ ഇതേപോലെ ഒരു കത്തി വെച്ച് ആ ഒരു മണ്ണൊക്കെ ഇളക്കിയതിന് ശേഷം അതിൽ നമ്മൾ ആ ഒരു പഴത്തൊലി ഇട്ടുന്നതുകൊണ്ട് ആ നമ്മൾ മണ്ണ് മൂടി കൊടുക്കുകയാണ് ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ അടിവളമായിട്ട് നമ്മുടെ ചെടികൾക്കൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുള്ളത്. അതുപോലെ ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട് അടീനിയം പ്ലാന്റ് സെയിൽ ഉണ്ടോയെന്നുള്ളത്. നമ്മൾ ഓർക്കിഡിൻ്റെ ഇമ്പോർട്ടൻറ്റ് പ്ലാന്റ്സ് മാത്രമേ ഇപ്പോൾ സെയിൽ ചെയ്യാറുള്ളൂ.
ഓർക്കിഡിൻ്റെ മൂന്ന് കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് വഴി ഒന്ന് കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്, ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഓർക്കിഡ് കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പ്രെയറിൽ അത് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഞാനൊരു 2 കപ്പ് വെള്ളം ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ധാരാളം വെള്ളം കൂടി ഇതിൽ ഡൈലൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ ചെടിയിൽ അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്ലാന്റും നമ്മളോട് സെയിൽ ഉണ്ടോയെന്ന് ചോദിക്കാറുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്ലാന്റൊക്കെ മുന്നേ സെയിൽ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഓർക്കിഡിൻ്റെ ഇമ്പോർട്ടൻ്റ് പ്ലാന്റ്സ് മാത്രമേ ഞാൻ സെയിൽ ചെയ്യാറുള്ളൂ. ആൾ ഓവറിൻ്റെ നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റുകളൊക്കെ കണ്ടോ, നല്ല ഫ്ലവേഴ്സൊക്കെ വിരിഞ്ഞ്, ഇതൊക്കെ നമുക്ക് നിറച്ച് കൊലകൊലായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ വലിയ പെറ്റൽസോട് കൂടിയിട്ടുള്ള പൂക്കളാണ് നമ്മളെടുത്തുള്ള അധികം കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ മരത്തടിയിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള നമ്മുടെ 3-4 ഓർക്കിഡാണ്. അതൊക്കെ നല്ല ഗ്രോത്തായി, അതിലൊക്കെ നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇന്ന് വെള്ളം നനക്കാത്തത് കൊണ്ട് തന്നെ നമ്മളെ ചെടിയിൽ നന്നായിട്ട് വെള്ളം നനക്കുന്ന രീതിക്ക് തന്നെയാണ് നമ്മൾ ആ സ്പ്രെയർ വെച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ മെച്ചോർഡായിട്ടുള്ള എല്ലാ പ്ലാന്റിൻ്റെ സ്റ്റെമ്മിലാണെന്നുണ്ടെങ്കിലും ലീഫിലാണെന്നുണ്ടെങ്കിലും ഏരിയൽ റൂട്ടിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു ഫെലനോപ്സിസിൻ്റെ പ്ലാന്റാണ് ഇത് കേട്ടോ. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതൊരു കുഞ്ഞ് പെറ്റൽസാണ്, കാണാൻ നല്ല ഭംഗിയായിട്ട് ഒരു ബൊക്ക പോലെ ഒരു ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്ലാന്റാട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ ഫെലനോപ്സിസിന് നനക്കാൻ പറ്റുമോയെന്ന് ചോദിക്കാറുണ്ട് ഡെയിലി. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ഈ ഒരു UV ഷീറ്റിലാണ് നമ്മുടെ ഫെലനോപ്സിസ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പ്ലാന്റൊക്കെ നമുക്ക് നിറച്ച് ഫ്ലവറിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള ചെടികളാണ്. ആവശ്യത്തിന് നല്ല പെട്ടെന്ന് തൊട്ടെന്ന് നമുക്ക് ഫ്ലവറിങ് തരുന്നുണ്ട് ഈ ഒരു പ്ലാന്റൊക്കെ കേട്ടാ. പിന്നെ അതേപോലെ നമ്മളെ ഡെൻഡ്രോബിയത്തിൻ്റെ ഇതേപോലുള്ള മെച്ചോർഡായിട്ടുള്ള സ്റ്റെമ്മുകളൊക്കെ ഉണ്ടാവും ഒരു മദർ പ്ലാന്റിൽ. അപ്പോൾ നമ്മൾ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുമ്പോൾ ഈ ഒരു പ്ലാന്റിനൊക്കെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ യൂസ് ചെയ്യാം. നമ്മൾ ആ ഒരു സ്റ്റെമ്മിൻ്റെ ഭാഗത്തൊക്കെ അപ്പോൾ നമുക്ക് ഇതേപോലുള്ള ഒത്തിരി കിക്കീസുകൾ കിട്ടും. പിന്നെ അത് നമുക്ക് പൊതുവായിട്ടുള്ള ഫ്ലവറിങ് ബഡും കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ ഒരുപാട് ആളുകൾ നമ്മുടെ മൊക്കാറ പ്ലാന്റ് പോട്ട് ചെയ്യാൻ അറിയാത്തവരുണ്ട്. അവരോടാണ് നമ്മുടെ ഇതൊരു മൊക്കാറ പ്ലാന്റ് നമ്മൾ പോട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഒരു PVC പൈപ്പിൽ നമ്മൾ പ്ലാന്റ് കെട്ടിക്കൊടുക്കുക. PVC പൈപ്പിൻ്റെ താഴ്ച നമ്മൾ ആ ഒരു പോട്ടിങ് മീഡിയത്തിലും ആ ഒരു മൊക്കാറയുടെ കട്ടിങ്സ് നമ്മൾ കെട്ടിക്കൊടുത്ത ഭാഗം പോട്ടിങ് മീഡിയത്തിൻ്റെ മുകളിലും വെച്ചിട്ട് ചുറ്റോറും ചാർക്കോൾ ഇട്ട് കൊടുക്കുക മാത്രം മതി. നമ്മൾ പ്ലാന്റ് വലുപ്പം വെക്കുന്നതിനനുസരിച്ച് ആ PVC പൈപ്പിൽ ഇങ്ങനെ നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനത് എന്നിട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ വലിയ പ്ലാന്റ്സ് വാങ്ങിച്ച് വെക്കാൻ നോക്കുക. കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് വാങ്ങിച്ച് വെക്കുമ്പോൾ അത് സ്ലോവിലി ഹെൽത്ത് പിന്നെ വളർച്ച കാണിക്കണുള്ളൂ. പിന്നെ അതേപോലെ എപ്പോഴും നമ്മൾ ഹാങ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. പോട്ടിങ് മീഡിയത്തിൽ നിന്ന് ഡ്രൈനേജൊക്കെ നമ്മൾ വെള്ളം നനച്ച് കൊടുക്കുമ്പോൾ അടിയിലൂടെ ഒന്നും കൂടി വെള്ളം വാർന്നു പോകണില്ലേന്ന് ഒന്നും കൂടി നോക്കാം. അതിൽ വെള്ളം കെട്ടി നിന്നിട്ടാണ് നമ്മൾ ഒരു മിക്ക ഓർക്കിഡയും ചീഞ്ഞു പോകാനുള്ള ഒരു സാധ്യത കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന ചട്ടികളിൽ പോട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന പ്ലാന്റ്സുകളാണെന്നുണ്ടെങ്കിൽ ഹാങ് ചെയ്ത് വളർത്തും ചെയ്യാം. അപ്പോൾ ഒരുമാതിരി ചെടികളൊക്കെ പെട്ടെന്ന് പിടുത്തം കിട്ടും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച നമ്മൾ കുറച്ച് അൺഹെൽത്തി പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് ആ പ്ലാന്റിനൊക്കെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഓർഗാനിക്കായിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്, നല്ല റിസൾട്ട് കിട്ടിയതാണ്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് അതിൻ്റെ കമൻസ് ഒന്ന് ഫീഡ്ബാക്ക് ആയിട്ട് അറിയിക്കാം. അപ്പോൾ നമ്മുടെ ഫെലനോപ്സിസിൻ്റെ സുന്ദരിയാണ് വിരിഞ്ഞു നിൽക്കുന്നത്, കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാട്ടോ. ആ ഒരു ബേബി പിങ്കും അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഡാർക്ക് ഷെയ്ഡും കൂടി ആകുമ്പോൾ കാണാനും നല്ലൊരു ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വൈറ്റ് ഫെലനോപ്സിസും. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇത് ഞാൻ ഡെയിലി നനച്ച് കൊടുക്കാറുണ്ട്.
ഓസൊക്കെ വെച്ചിട്ട് ഈ ഒരു പ്ലാന്റ് നനയാതെ നമ്മൾ ഈ ഒരു പോട്ടിംഗ് മീഡിയത്തിൽ നമ്മൾ വെള്ളം നനച്ച് കൊടുക്കാറുണ്ട് രാവിലെ കേട്ടോ. എപ്പോഴും നമ്മൾ ഡെയിലി നമുക്ക് ഫെലനോപ്സിസ് നനച്ച് കൊടുക്കുക, രാവിലെ മാത്രം നനച്ച് കൊടുക്കുക, ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സിനൊക്കെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഈ ഒരു ഫെർട്ടിലൈസർ നമ്മൾ ഡെൻഡ്രോബിയത്തിനും കൊടുക്കാം, ഫെലനോപ്സിസിനും കൊടുക്കാം. പിന്നെ ഇതും നമ്മുടെ ഒരു മിനിയേച്ചർ സുന്ദരി കേട്ടോ, ഫെലനോപ്സിസിൻ്റെ. അത് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്, ഒരു ഓറഞ്ച് ഷെയ്ഡ്, കാണാൻ നല്ല ഭംഗിയുള്ളതാട്ടോ. അത് മുഴുവനായിട്ട് വിരിഞ്ഞതിന് ശേഷം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങളെ കാണിക്കട്ടോ. പിന്നെ അതേപോലെ ഡെൻഡ്രോബിയൊക്കെ നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ നമ്മൾ മുകളിൽ വെച്ചിട്ട് തന്നെ ചെടി പോട്ട് ചെയ്യാം. അപ്പോഴാണ് നമുക്ക് പുതിയ ഷൂട്ടുകളൊക്കെ വന്നിട്ട് ആ ഒരു ഷൂട്ടിലാണ് നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസി കാണിക്കാം. എപ്പോഴും നമ്മൾ ഓർക്കിഡ് ചെടികളൊക്കെ പോട്ട് ചെയ്തെടുക്കുമ്പോൾ പോട്ടിൻ്റെ മേലെ വെച്ചിട്ട് മീഡിയൊക്കെ താഴ്ചയിൽ വെച്ചിട്ട് മുകളിൽ വെച്ചിട്ട് ചെടി ടൈറ്റിൽ തന്നെ നമ്മൾ പോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വേര് പിടുത്തം കിട്ടും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെയൊക്കെ പുതിയ വന്നായിട്ടുള്ള ഷൂട്ട് കണ്ടോ, ചെടിയുടെ പോട്ടിൻ്റെ തലയിൽ വെച്ച് പിന്നെ നമ്മൾ അവിടെ ടോപ്പിലാണ് ഇപ്പോൾ ആ ഒരു സ്റ്റെം ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് നമുക്ക് ഇതേപോലെയുള്ള പുതിയ പുതിയ മുളകൾ പിന്നെയും പിന്നെയും പൊട്ടി പൊട്ടി നമ്മളെ ചെടി ഇങ്ങനെ തിക്നെസ്സിലും നമ്മളെ പോട്ടിങ് മീഡിയം കവർ ചെയ്യുന്ന രീതിക്ക് ഏരിയൽ റൂട്ടും പിന്നെ ഒരുപാട് സ്റ്റെമ്മുകളൊക്കെ തിങ്ങി നിറഞ്ഞ് വന്ന് നമ്മളെ പ്ലാന്റ് കാണാനും നല്ലൊരു ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒത്തിരി ഏജുള്ള അമ്മമാർ നമ്മളെ വിളിക്കാറുണ്ട്, അവരോട് ഒരുപാട് ഡൗട്ട്സ് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്, എന്ത് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഞാൻ കഴിയുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ ഒക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.